അപ്പോൾ അയില വറ്റിച്ചതൊക്കെ റെഡിയായി. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയും കൂടിയാണിത്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇനി നമുക്കൊരു അയില വറ്റിച്ചത് ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനം: കുടംപുളി വെള്ളത്തിലിട്ടത്, വെളുത്തുള്ളി, കറിവേപ്പില, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും കറിവേപ്പിലെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ നന്നായിട്ട് എണ്ണയിൽ മൂത്ത് വരട്ടെ. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയെല്ലാം നന്നായിട്ട് എണ്ണയിൽ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. കറി തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കാം. കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കാം. ഇനി മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്ത് കറി തിളച്ച് വരുന്നുണ്ട്. ഇനി വേട്ടെ, ഉപ്പും പുളിയൊക്കെ പിടിക്കട്ടെ. കുറച്ച് കറിയും വറ്റി വരണം. അപ്പോൾ അയില വറ്റിച്ചതൊക്കെ റെഡിയായി. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയും കൂടിയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അപ്പോൾ പിന്നെ ശരി, എന്നാൽ ഓക്കെ, ബായ്.